മുട്ടയൊക്കെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ വളരെയധികം സഹായിക്കുന്നൊരു ഭക്ഷണമാണ്. എന്നാൽ ഈ സമയത്ത് കോഴിമുട്ട, താറാവ് മുട്ട, അതേപോലെ കോഴിയിറച്ചി, താറാവ് ഇറച്ചി ഇതെല്ലാം കഴിക്കാൻ പാടുണ്ടോ എന്ന ആശങ്ക ഒരുപാട് ആളുകളുടെ മനസ്സിലുണ്ട്. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് സ്ഥലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പക്ഷിപ്പനി അല്ലെങ്കിൽ ഏവിയൻ ഫ്ലൂ ആണ് ഈ ആശങ്കയ്ക്ക് കാരണം. എന്താണ് ഈ പക്ഷിപ്പനി? അത് കാരണം നമ്മൾ മനുഷ്യർ പേടിക്കേണ്ടതുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളിലാണ് ജാഗ്രത പുലർത്തേണ്ടത്? അതിനെക്കുറിച്ച് നോക്കാം ഈ വീഡിയോയിൽ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സീത. 2020 മൊത്തം തന്നെ നമുക്ക് ലോക്ക്ഡൗണും ആകെ ഒരു പേടിയും പരിഭ്രാന്തിയും എല്ലാം കൊണ്ടുതന്നൊരു വർഷമായിരുന്നു അല്ലേ. 2021 ഹമ്പ എന്ന് പറഞ്ഞ് ശ്വാസം വിടാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു പക്ഷിപ്പനി എന്ന് പറഞ്ഞൊരു കാര്യം. നമുക്കെല്ലാവർക്കുമുള്ള ടെൻഷൻ ഇത് പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്കും അതുപോലെ ഏതെങ്കിലും മനുഷ്യർക്ക് വന്നാൽ ആ മനുഷ്യരിൽ നിന്നും മറ്റു മനുഷ്യരിലേക്കും പകരുമോ എന്നതാണ് അല്ലേ. ന്യായമായ ഒരു സംശയമാണ്. കാരണം ഇപ്പോൾ എന്തൊക്കെയാണ് കാണുന്നതല്ലേ. ആദ്യം ഒരു നിപ്പ വന്നു, പിന്നെ ദേ നമ്മുടെ കരീണ ചേച്ചി വന്നു, പിന്നെ ദേ ഈ പക്ഷിപ്പനി വന്നു. ന്യായമായിട്ടുള്ള സംശയമാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നതിന് മുൻപ് എന്താണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് പക്ഷിപ്പനി, ഇത് കാരണമുള്ള ലക്ഷണങ്ങൾ പക്ഷികളിൽ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിലാണ് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രാജസ്ഥാനിലാകട്ടെ ഒരുപാട് കാക്കകൾ കൂട്ടമായിട്ട് അങ്ങ് ചത്തു വീഴുകയാണ് ചെയ്തത്. കേരളത്തിൽ കോട്ടയത്തും ആലപ്പുഴയ്ക്കടുത്തും ഒരുപാട് കോഴികളും താറാവുകളും എല്ലാം ഇങ്ങനെ ചത്തൊടുങ്ങുകയായി. ഇങ്ങനെ കുറേയധികം പക്ഷികൾ പെട്ടെന്ന് ചത്തൊടുങ്ങുന്നത് കണ്ടപ്പോൾ സംശയം തോന്നി. അവരുടെ സാമ്പിൾസ് എല്ലാം വൈറോളജി ലാബിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ മനസ്സിലായത് മിക്കവയ്ക്കും പക്ഷിപ്പനി ഉണ്ടായിരുന്നു എന്നതാണ്. ഇത് മനസ്സിലാക്കിയപ്പോൾ കേരളത്തിലെ സർക്കാർ ഉത്തരവിട്ടു, ഏത് സ്ഥലത്താണോ ഇങ്ങനെ ഈ പക്ഷികൾ ഇങ്ങനെ പക്ഷിപ്പനി മൂലം മരിച്ചത് അതിന് 1 കിലോമീറ്റർ ചുറ്റും വിസ്തീർണമുള്ള എല്ലാ പക്ഷികളെയും കൊന്നൊടുക്കുവാനായി. അങ്ങനെ ഒരുപാട് കോഴികളും താറാവുകളും ഗിന്നി കോഴികളും എല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടു. എന്ത് കഷ്ടമല്ലേ. ഒരേ ഒരു സമാധാനം, ഇത് മനുഷ്യരെയല്ല പക്ഷികളെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഒരുപാട് പോൾട്രി ഫാമും മറ്റുമെല്ലാം നടത്തുന്ന ആളുകൾക്ക് ഇങ്ങനെ പക്ഷിപ്പനി വന്ന് കുറേയധികം പക്ഷികൾ മരണപ്പെടുക അല്ലെങ്കിൽ നമുക്ക് പക്ഷികളെ കൊല്ലേണ്ടി വരിക എന്നത് വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. അവർക്ക് സാമ്പത്തികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് അതിവേഗമായി പകരുന്ന ഒരു അസുഖമാണ് ഈ ഏവിയൻ ഫ്ലൂ അല്ലെങ്കിൽ പക്ഷിപ്പനി. പക്ഷികളിൽ H5N8 എന്ന പേരുള്ള വൈറസ് ഉണ്ടാക്കുന്ന ഒരു തരം പെട്ടെന്ന് പകരുന്ന അസുഖമാണ് ഈ പക്ഷിപ്പനി. ഇത് ആദ്യമായി കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ചൈനയിലാണ് 1996. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ്, അതായത് 1997 ഹോങ്കോങ്ങിൽ ചില മനുഷ്യരിലും ഈ H5N8 മൂലമുള്ള ഫ്ലൂ വന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുമുതൽ അങ്ങോട്ട് പല സ്ഥലത്തും പല വർഷങ്ങളിലുമായി ഇടയ്ക്കിടയ്ക്ക് ഈ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഏതുതരം പക്ഷികളിലാണ് ഇങ്ങനെ ഈ പക്ഷിപ്പനി ഉണ്ടാകുന്നത്? കാട്ടിലൂടെ പറന്ന് നടക്കുന്ന പക്ഷികൾ, അതായത് വൈൽഡ് ബേർഡ്സ്, അതുപോലെ ദേശാടന പക്ഷികൾ ഒരു സ്ഥലത്തു നിന്നും മറ്റേ സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് സീസണലായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന പക്ഷികൾ, പിന്നെ ഈ പൗൾട്രി ഫാംസ് പോലത്തെയുള്ള ഫാംസിലെല്ലാം ഉള്ള കോഴികൾ, താറാവുകൾ മുതലായ പക്ഷികൾ, ഇവരിലാണ് ഈ സാധാരണ ഈ പക്ഷിപ്പനി കണ്ടുവരുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി തന്നെ കേരളത്തിൽ പല പ്രാവശ്യവും ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കുമായി കുറേശ്ശെ പക്ഷിപ്പനി അവിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഈ പക്ഷിപ്പനി പിടിപെടുന്ന പക്ഷികൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവാറുള്ളത്? ഭക്ഷണമെല്ലാം നന്നായി കൊത്തി കഴിച്ചുകൊണ്ടിരുന്ന പക്ഷികൾ പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് നിർത്തി ഒരു സ്ഥലത്ത് ഇങ്ങനെ തൂങ്ങിയിരിക്കാനുള്ള ആ ഒരു പ്രവണത കാണിക്കും. ചിലപ്പോഴൊക്കെ വായിൽ നിന്നും ഈ കണ്ണിൽ നിന്നുമൊക്കെ സ്രവങ്ങൾ ഇറ്റിറ്റ് വീഴുകയും ചെയ്യും. 1-2 ദിവസം കഴിയുമ്പോഴേക്കും ലക്ഷണങ്ങളെല്ലാം കൂടി വരികയാണെങ്കിൽ ഈ പക്ഷി അങ്ങ് ചത്തുപോവുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അങ്ങനെ തന്നെ പെട്ടെന്ന് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന ഈ പക്ഷികളെല്ലാം ചത്തൊടുങ്ങുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പക്ഷിയിൽ നിന്നും മറ്റൊരു പക്ഷിയിലേക്ക് ഇത് പകർന്നു ചെല്ലുന്നത് അതിവേഗത്തിലാണ്. പക്ഷികൾ ഇങ്ങനെ ചിറകിട്ടടിക്കുക, അതല്ലെങ്കിൽ തല ഇങ്ങനെ കുടയുക, അതല്ലെങ്കിൽ കൊക്ക് വെച്ചിട്ട് സ്വന്തം ക്ലീൻ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ ശരീരത്തിലുള്ള ആ വൈറസ് ഉണ്ടല്ലോ അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കുറച്ച് അങ്ങ് സ്പ്രെഡ് ചെയ്ത് പോകും. അതുകൂടാതെ ഈ പക്ഷികളുടെ പല ഭാഗങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ സ്രവങ്ങൾ, അതുപോലെ അവയുടെ കാഷ്ടം, ഇതിലൂടെ എല്ലാം ഈ ബേർഡ് ഫ്ലൂ ഉണ്ടാക്കുന്ന വൈറസ്
പെട്ടെന്ന് തന്നെ ഒരു പക്ഷിയിൽ നിന്നും മറ്റേ പക്ഷിയിലേക്ക് പകരാം. ചിലപ്പോഴൊക്കെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ ബേർഡ് ഫ്ലൂ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഈ പക്ഷിക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷണവും ഉണ്ടാവില്ല. എന്നാൽ ഈ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലെല്ലാം ഈ വൈറസ് പുറത്തേക്ക് ബാക്കി സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്ത് മറ്റ് പക്ഷികളിലേക്ക് അതിവേഗം സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ന്യായമായിട്ടും സംശയമുണ്ടാകും, പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് ഇത് പകരുമോ, പെട്ടെന്ന് അങ്ങ് പകരുമോ എന്ന്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് ഇങ്ങനെ ഈ ബേർഡ് ഫ്ലൂ പകർന്നു കിട്ടുവാനുള്ള സാധ്യത ലെസ് ദാൻ 0.01% ആണെന്ന് വേണമെങ്കിൽ പറയാം. അതിലും കുറവാണ് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നതിൻ്റെ സാധ്യത. എന്നിരുന്നാലും ഇതുവരെ സംഭവിക്കാത്തതൊന്നും ഇനി സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. നമ്മുടെ ഈ കരീന ചേച്ചിയും ആദ്യം ഇങ്ങനെ ഈ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് അത്ര പെട്ടെന്നൊന്നും പകർന്നു വരുന്നതായിരുന്നില്ല അല്ലേ. പിന്നീട് അതിനൊരു ജനിതക മാറ്റം അല്ലെങ്കിൽ മ്യൂട്ടേഷനൊക്കെ സംഭവിച്ചപ്പോഴാണല്ലോ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതുപോലെയൊന്നും ഈ ഏവിയൻ ഫ്ലൂ വൈറസിന് പറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും കുറച്ച് ജാഗ്രത പുലർത്തുന്നതും നല്ലതാണ്. ഇങ്ങനെ പക്ഷിപ്പനിയെല്ലാം ബാധിച്ച പക്ഷികൾ നമ്മുടെ ആ ഒരു പോൾട്രി ഫാമിലോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ ഫ്ലൂ എല്ലാം പടരുന്ന ഇതേപോലെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ പക്ഷികളെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പക്ഷികൾ പെട്ടെന്ന് ഇങ്ങനെ ചിറകിട്ടടിക്കുമ്പോൾ, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തല കുടയുമ്പോൾ, അതുപോലെ കൊക്കുപയോഗിച്ച് സ്വന്തം വൃത്തിയാക്കുമ്പോഴാണ് ഈ വൈറസ് പുറത്തേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. അതേപോലെ അവരുടെ സ്രവങ്ങളിൽ നിന്നും അതുപോലെ അവരുടെ കാഷ്ടങ്ങളിൽ നിന്നുമെല്ലാം. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള ഈ വൈറസിൻ്റെ പാർട്ടിക്കിൾസ് മൂക്കിലൂടെയും വായിലൂടെയും എല്ലാം ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പക്ഷികളെല്ലാം നമ്മൾ കൈകൊണ്ട് എടുത്ത് പിടിച്ച് പെരുമാറിയ ശേഷം നമ്മൾ കൈകളെല്ലാം വൃത്തിയായി കഴുകിയിട്ടില്ലെങ്കിൽ, അതുപോലെ പക്ഷികളെല്ലാം ഇരുന്ന പ്രതലങ്ങളെല്ലാം തൊട്ട ശേഷം നമ്മൾ കൈകളെല്ലാം വൃത്തിയായി കഴുകിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ കൈ മൂക്കിലേക്കോ വായിലേക്കോ കൊണ്ടു ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം എല്ലാം തൊട്ട് അതെടുത്ത് കഴിക്കുമ്പോഴോ എല്ലാം നമ്മുടെ ഉള്ളിലേക്കും വൈറസ് ചെന്നപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാധാരണ രീതിയിൽ അങ്ങനെ വൈറസ് മനുഷ്യരുടെ ഉള്ളിലേക്ക് ചെന്നാലും കാര്യപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. സാധാരണ ഒരു വൈറൽ ഫ്ലൂ വരികയാണെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് വരിക? പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, മേലുവേദന, തലവേദന, ചിലപ്പോൾ വയറിളക്കം, ചിലപ്പോൾ ഛർദി, ഇങ്ങനത്തെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വളരെ അപൂർവമായിട്ടേ ന്യൂമോണിയ പോലത്തെ അസുഖങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓർഗൻ ഫെയിലിയറോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനാൽ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആദ്യം പിടിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഈ ഒരു പശ്ചാത്തലത്തിൽ എപ്പോൾ വേണമെങ്കിലും ഏത് അണുവിന് വേണമെങ്കിലും മ്യൂട്ടേഷൻ സംഭവിക്കാൻ ഉള്ളൊരു സാധ്യത ചെറുതായിട്ടെങ്കിലും ഉണ്ടെന്നിരിക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പലർക്കുമുള്ള സംശയം, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ ഈ പക്ഷികളുടെ മുട്ടയും അതുപോലെ പക്ഷികളുടെ ഇറച്ചിയും എല്ലാം കഴിക്കാൻ പാടുണ്ടോ എന്നതാണ്. കാരണം ഒരുപാട് പേർ കോഴിമുട്ട, താറാമുട്ടയൊക്കെ കഴിക്കുന്നതാണ്. അതേപോലെ കോഴി ഇറച്ചി, താറാവ് ഇറച്ചിയൊക്കെ കഴിക്കുന്നതാണ് അല്ലേ. നന്നായി വൃത്തിയാക്കി കഴുകി നല്ല പോലെ കുക്ക് ചെയ്തിട്ടുള്ള ഇറച്ചിയാണെങ്കിൽ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള മീറ്റ് കഴിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതുപോലെ മുട്ടയാണെങ്കിലും തന്നെ നന്നായി കുക്ക് ചെയ്തിട്ടാണ് കഴിക്കുന്നതെങ്കിൽ പ്രശ്നമൊന്നും വരില്ല. ചിലപ്പോഴൊക്കെ ചില പച്ചമരുന്നുകളൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ മുട്ടയുടെ വെള്ളയെല്ലാം കുക്ക് ചെയ്യാതെ പച്ചയ്ക്ക് അങ്ങനെ ഉപയോഗിക്കാറുണ്ടല്ലേ. അങ്ങനെയൊന്നും ഈ പക്ഷിപ്പനിയെല്ലാം കൂടുതലായിട്ട് കണ്ടുവരുന്ന സാഹചര്യങ്ങളിൽ കഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പോൾട്രി ഫാം നടത്തുന്നവർ, അതുപോലെ അവിടേക്ക് സന്ദർശനത്തിനായിട്ടോ അതല്ലെങ്കിൽ ഈ മൊത്ത കച്ചവടം എന്ന രീതിയിൽ വാങ്ങുവാനായിട്ട് വരുന്ന ആളുകൾ, അതേപോലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇങ്ങനെ പക്ഷിപ്പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ ചികിത്സിക്കാൻ വരുന്ന ആ ഒരു ഹെൽത്ത് വർക്കർ, ഇവർക്കൊക്കെ പക്ഷിപ്പനി പിടിപെടാനുള്ള സാധ്യത വളരെ അപൂർവമായിട്ടെങ്കിലും പിടിപെടാനുള്ള സാധ്യത കുറച്ചെങ്കിലും ഉണ്ട്. അപ്പോൾ അവരൊക്കെ കുറച്ചുകൂടി കരുതിയിരിക്കണം. ഈ സമയത്ത് വൈറൽ ഫ്ലൂ എല്ലാം ആർക്കെങ്കിലും വന്ന് അത് അയ്യോ ഈ പക്ഷിപ്പനി ആണോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട്, പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നേസോ ഫാരിഞ്ചൽ കൾച്ചർ, അതായത് നമ്മുടെ മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും സ്വാബ് എടുത്ത് കൾച്ചർ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ WBC കൗണ്ട്, അതായത് നമ്മുടെ രക്തത്തിലെ ശ്വേത രക്താണുക്കളുടെ കൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു സംശയം വരാം. അതേപോലെ എക്സ്റേ എടുത്ത് നോക്കിയാൽ നമുക്ക് ന്യൂമോണിയ വല്ലതും ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ പലതരം പരിശോധനയിലൂടെ കുറച്ച് സംശയമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം. ഇങ്ങനെ അഥവാ മനുഷ്യന് പക്ഷിപ്പനി വരികയാണെങ്കിൽ ചികിത്സ വല്ലതും ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ലക്ഷണങ്ങളെല്ലാം ആരംഭിച്ച ആദ്യത്തെ 48 മണിക്കൂറിനുള്ളിൽ ആൻറ്റിവൈറൽ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തീവ്രത ഒരു വലിയ പരിധിവരെ കുറയ്ക്കാൻ പറ്റും. ടാമിഫ്ലൂ, റെലൻസ എന്നീ മരുന്നുകളാണ് സാധാരണ കൊടുക്കുന്നത്. ഇങ്ങനെ പക്ഷിപ്പനി തങ്ങളുടെ പക്ഷികൾക്കെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ ഈ പക്ഷിപ്പനി ഉള്ള ആ പക്ഷികളുമായി കൂടുതലായിട്ട് ഇടപഴകുന്ന വ്യക്തിയുമായി തങ്ങൾക്ക് അമിതമായിട്ട് കോണ്ടാക്റ്റൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രതിരോധത്തിനെന്നായി നമുക്ക് ഫ്ലൂ ഷോട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ അധികൃതരെ സമീപിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും തൽക്കാലം ആരും ഈ പക്ഷിപ്പനിയെക്കുറിച്ച്
കൂടുതലായിട്ട് ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മൾ കരിനച്ചേച്ചിക്കെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി കൈകൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കഴുകാറില്ലേ, അതേപോലെ കഴുകുക. പ്രത്യേകിച്ചും നമ്മൾ ഈ പക്ഷികളെല്ലാം കൈകാര്യം ചെയ്യുമ്പോഴോ അവരുടെ കൂടൊക്കെ വൃത്തിയാക്കുമ്പോഴോ അവരുടെ കാഷ്ടങ്ങളെല്ലാം എടുത്ത് കളയുമ്പോഴോ അതുപോലെ അവർ ഇരുന്ന പ്രതലങ്ങളെല്ലാം തൊടുമ്പോഴോ എല്ലാം നന്നായി പാചകം ചെയ്യാത്ത പക്ഷി ഇറച്ചിയോ മുട്ടയോ എല്ലാം കഴിക്കാതിരിക്കുക. നിങ്ങളുടെ പക്ഷികൾക്കെല്ലാം ചെറിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും എല്ലാം പക്ഷികൾ അകാരണമായി ചത്തൊടുങ്ങുന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അധികൃതരെ വിവരം അറിയിക്കുക. അത് നമുക്ക് സമൂഹത്തിനോടുള്ള ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൂടാതെ മനുഷ്യർക്കാർക്കെങ്കിലും സംശയാസ്പദമായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ കഴിവതും വേഗം ഡോക്ടറെ കാണിച്ച് ആൻറ്റിവൈറൽ മരുന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ ലക്ഷണങ്ങളുടെ തീവ്രത വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം ഈ പക്ഷിപ്പനി ഉണ്ടാക്കുന്ന ഈ ഫ്ലൂ പെട്ടെന്ന് തന്നെ ഇവിടം വിട്ടൊഴിഞ്ഞു പോകാനും ഈ ജനിതക മാറ്റവും അതായത് മ്യൂട്ടേഷനൊന്നും വരാതിരിക്കുവാനും. ഈ കിട്ടിയ അറിവ് മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സ്മാഷ് ദ ലൈക്ക് ബട്ടൺ റൈറ്റ്. അതേപോലെ ഇതുവരെ ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.